പ്രിയ സുഹൃത്തുക്കൾക്ക് നമസ്കാരം. ഫേസ്ബുക്കും വാട്സാപ്പും പോലെ തന്നെ നമ്മളെല്ലാവരും കൂടുതൽ പേരും ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണല്ലോ സ്മ്യൂൾ. സ്മ്യൂളിൽ നമ്മൾ പാട്ടുകൾ പാടുമ്പോൾ കൂടുതൽ ക്ലാരിറ്റി ലഭിക്കാൻ വേണ്ടി ചെയ്യാവുന്ന ചെറിയ ചില ടിപ്സ് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഇത് ചിലപ്പോൾ ഒരു കൂടുതൽ ആൾക്കാർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കാം, എന്നാലും അറിയാത്തവരായിട്ടുള്ള കുറച്ച് പേരുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് നമ്മൾ പാട്ട് അല്ലെങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പാടുന്ന സമയത്തൊക്കെ നന്നായിട്ട് പാടിയിട്ട് അത് സേവ് ചെയ്തതിന് ശേഷം ഒട്ടും ക്ലാരിറ്റി ഇല്ലാതെ വരുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. തീർച്ചയായും പലർക്കും അത് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. അത് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന സമയത്ത് ഫോൺ വോളിയം മാക്സിമം കുറച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. തീർച്ചയായും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ജോയിൻ ചെയ്തിട്ട് പാട്ട് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഫോണിൻ്റെ വോളിയം മാക്സിമം കുറച്ച് വയ്ക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പ്രോബ്ലം ഒഴിവാകുന്നതാണ്. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ ഇതുപോലെ തന്നെ പാടിക്കഴിഞ്ഞിട്ട് സേവ് ചെയ്തതിൻ്റെ ശേഷം പാട്ട് കേൾക്കുന്ന സമയത്ത് ടൈമിങ്ങിൽ വ്യത്യാസം വരുന്നു. അതായത് പാടിയ ടൈമിങ്ങിൽ 2 സെക്കൻഡ് മുൻപോട്ടോ പിൻപോട്ടോ ഒക്കെ മാറിയിട്ട് നമ്മുടെ പാട്ട് റെക്കോർഡാകുന്നു. തീർച്ചയായും അതിനും വളരെ സിമ്പിളായ ഒരു മെത്തേഡാണ്. നമ്മൾ പാട്ട് പാടിയതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുന്നതിന് മുമ്പായിട്ട് ആ സ്ക്രീനിൽ നമുക്ക് കാണാം, ഈ ഒരു ബട്ടൺ, മൂന്നാമതായി കാണുന്ന ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഈ സൈഡിലേക്കോ മാറ്റി നോക്കിയിട്ട് നമുക്ക് ഏത് പോർഷനിലാണോ നമ്മുടെ ടൈമിംഗ് കറക്റ്റ് ആവണത് അങ്ങനെ കറക്റ്റ് ആക്കിയതിന് ശേഷം കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ക്ലിയർ ആയി കിട്ടുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ എഫക്റ്റ് യൂസ് ചെയ്യുമ്പോൾ സൂപ്പർ സ്റ്റുഡിയോ എഫക്റ്റ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും അറിയുണ്ടാവും അതിൻ്റെ റിവർബ് ആൻഡ് റൂം സൈസ്, ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് 15 എന്നൊരു പെർസെൻറ്റേജ് ഡിഫറൻസ് കീപ്പ് ചെയ്യുകയാണെങ്കിൽ, അതായത് 50 റിവർബിൻ്റെ ലെവൽ 50ഉം റൂം സൈസിൻ്റെ ലെവൽ 35 ആ ലെവലിൽ, അതിപ്പോൾ 60 ആണെങ്കിൽ 45 അങ്ങനെ കീപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വോയിസിൻ്റെ ക്ലാരിറ്റി കൂടുതൽ നമുക്ക് ലഭിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. താങ്ക്സ്.